Krishna Krishna Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama Rama Hare Hare Guruvaya Gaurachandraya Radhikaya Tadale Krishnaya Krishna Bhaktaya Tadbhaktaya Namo Namah Prabhupada ki Jai, Guru Maharaj ki Jai, Nitai Gaur Premanande Hari Hari Bol. Hare Krishna. Swarna Prabhu Mataji, Hare Krishna. Mataji, screen കാണാലോ അല്ലേ? സ്ക്രീനിൽ കാണാൻ പ്രഭുജി. ഹരേ കൃഷ്ണ. മാതാജി 24ാമത്തെ ശ്ലോകം അല്ലേ ഇന്നലെ? മാതാജി ഇന്നലെ ഉണ്ടായില്ല തോന്നല്ലേ? മാതാജി ഉണ്ടായി. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്നലെ 22, 23 എടുത്ത് ഇന്ന് 24ാമത്തെ ശ്ലോകമാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധം അധ്യായം 5 ശ്ലോകം 24. തേ മയ്യപേദഖില ചാപലേ അർഭഗേ താന്തേ അധൃത കീടന കേനുവർത്തിനി ചക്രുകൃപാം യദ്യപി തുല്യദർശന ശുശ്രൂഷമാണേ മുനയോൽപഭാഷിണി. തേ മയ്യപേദഖില ചാപലേ അർഭഗേ താന്തേ ധൃത ക്രീഡന കേനുവർത്തിനി ചക്രുകൃപാം യദ്യപി തുല്യദർശനഃ ശുശ്രൂഷമാണേ മുനയേൽപഭാഷിണി. തേ മയ്യപേദഖില ചാപലേ അർഭഗേ താന്തേ ധൃത ക്രീഡന കേനുവർത്തിനി ചക്രുകൃപാം യദ്യപി തുല്യദർശനഃ ശുശ്രൂഷമാണേ മുനയോൽപഭാഷിണി. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും 2 പ്രാവശ്യം ചൊല്ലാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തേ മയ്യപേദഖില ചാപലേ അർഭഗേ താന്തേ അധൃത കീടന കേനുവർത്തിനി ചക്രുകൃപാം യദ്യപി തുല്യദർശനഃ ശുശ്രൂഷമാണേ മുനയോൽപഭാഷിണി. തേ മയ്യപേദഖില ചാപലേ അർഭഗേ
ഗാന്ധേ ധൃതകീടനകേനുവർത്തിനി ചക്രുകൃപാം യദ്യപി തുല്യദർശനഃ ശുശ്രൂഷമാണോ മുനയോൽപഭാഷിണി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, ഒരാളായിട്ട് ചൊല്ലിക്കോളൂ. മിനി മാതാജി ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ. മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. തേ മയ്യപേദാഖില ചാബലയർഭഗേ ദാന്തേ അതൃത ക്രീഡന കേനുവർത്തിനി ചക്രുകൃപാം യദ്യപി തുല്യദർശനാഃ ശുശ്രൂഷമാണേ മുനയോൽപഭാഷിണി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മല്ലിക മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഹേ മയ്യപേദാഖില ചാപലേർപഗേ ദാന്തേ ധൃതക്രീഡനകേനുവർത്തിനി ചക്രുകൃപാം യദ്യപി തുല്യദർശനാഃ ശുശ്രൂഷമാണേ മുനയോൽപഭാഷിണി. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. ശ്രീജ വിജി മാതാജി ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. ശ്രീജ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തേ മയ്യഭേദാഖില ചാപലേയർഭഗേ ദാന്തേ ധൃതക്രീഡനകേനുവർത്തിനി ചക്രുകൃപാം യദ്യപി തുല്യദർശനാഃ ശുശ്രൂഷമാണേ മുനയോൽപഭാഷിണി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സുവർണപ്രഭ മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തേ മയ്യപേദാഖില ചാപലേർഭഗേ ദാന്തേ അധൃതക്രീഡനേ കേനുവർത്തിനി ചക്രുകൃപാം യദ്യപി തുല്യദർശനാഃ ശുശ്രൂഷമാണേ മുനയോൽപഭാഷിണി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രാമചന്ദ്ര പ്രഭു ഹരേ കൃഷ്ണ പ്രഭു ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തേ മയ്യപേതാഖില ചാപലേയർഭഗേ ദാന്തേ ധൃതകീടനേ അനുവർത്തിനി ചക്രുകൃപാം യദ്യപി തുല്യദർശനാഃ ശുശ്രൂഷമാണേ മുനയോൽപഭാഷിണി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. മാലതി മാതാജി ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തേ മയ്യഭേദാഖില ചാപലേർഭഗേ ദന്തേ ധൃതക്രീഡനകേനുവർത്തിനി ചക്രുകൃപാം യദ്യപി തുല്യദർശനാഃ ശുശ്രൂഷമാണേ മുനയോൽപഭാഷിണി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതി അമ്മ മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹേ മയ്യഭേദാഖില ചാപലേർഭഗേ ദാന്തേ ധൃതക്രീഡനകേനുവർത്തിനി ചക്രുകൃപാം യദ്യപി തുല്യദർശനാഃ ശുശ്രൂഷമാണേ മുനയോൽപഭാഷിണി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സിന്ധു മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ ചൊല്ലിക്കോളൂ. കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. തേ മയ്യേ ഭേദാഖില ചാപലേ അർഭഗേ ദാന്തോ അധൃതകീടനകേനുവർത്തിനി ചക്രുകൃപാം യദ്യപി തുല്യദർശനഃ ശുശ്രൂഷമാണേ മുനയോൽപഭാഷിണി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. തങ്കമണി മാതാജി ഹരേ കൃഷ്ണ
ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. തേ മയ്യപേദാ കില ചാബലേ അർഭഗേ ദാന്തേ ധൃതക്രീഡനകേനുവർത്തിനി ചക്രുകൃപാം യദ്യപി തുല്യദർശനാഃ ശുശ്രൂഷമാണേ മുനയോൽപഭാഷിണി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പത്മാകുമാരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തേ മയ്യപേദാഖില ചാബലേർപ്പകേ ദാന്തേ ധൃതക്രീഡനകേനുവർത്തിനി ചക്രകൃപാം യദ്യപി തുല്യദർശനാ ശുശ്രൂഷമാണേ മുനയോൽപഭാഷിണി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സതീദേവി അമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹേ മയ്യപേദാഖില ചാബലേ അർപ്പകേ ദാന്തേ അധൃത ക്രീഡനകേ അനുവർത്തിനി ചക്രുകൃപാം യദ്യപി തുല്യദർശനാഃ ശുശ്രൂഷമാണേ മുനിയോ അല്പഭാഷിണി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ബിന്ദു ഭവാനി അമ്മ മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. കേൾക്കാം. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. തേ മയ്യ പേതാഖില ചാബലേ അബർഹേ ദാന്തേ അധൃത ക്രീഡനകേ അനുവർത്തിനി ചക്രൂകൃപാം യദ്യദൃഭി തുല്യദർശനഃ ശുശ്രൂഷമാണേ മുനിയോ അല്ലഭാഷിണി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനിതകുമാരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തേ മയ്യപേദാഖില ചാപലേ അർഭഗേ ദാന്തേ ധൃത ക്രീഡനകേനുവർത്തിനി ചക്രുകൃപാം യദ്യപി തുല്യദർശനാഃ ശുശ്രൂഷമാണേ മുനയോ അല്പഭാഷിണി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശാരദാജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തേ മയ്യപേദാഖില ചാപലേർഭഗേ ദാന്തേ ധൃതക്രീഡനകേനുവർത്തിനി ചക്രുകൃപാം യദ്യപി തുല്യദർശനഃ ശുശ്രൂഷമാണേ മുനയോൽപഭാഷിണി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വിശാലാക്ഷി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ. തേ മയ്യപേദാഖില ചാബലേ അർഭഗേ ദാന്തേ അധൃത ക്രീഡനകേ അനുവർത്തിനി ചക്രുകൃപാം യദ്യപി തുല്യദർശനാ ശുശ്രൂഷമാണേ മുനയോൽപഭാഷിണി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വത്സല ഗോപാല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ചൊല്ലിക്കോളൂ. നമോ ഭഗവതേ വാസുദേവായ. തേ മയ്യപേദാഖില ചാപലേ അർഭഗേ ദാന്തേ അധൃത കീടനകേനുവർത്തിനി ചക്രുകൃപാം യദ്യപി തുല്യദർശനഃ ശുശ്രൂഷമാണേ മുനയോൽപഭാഷിണി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശോഭ പ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തേ മയ്യപേദാഖില ചാപലേ അർപ്പകേ ദാന്തേ ധൃതക്രീഡനകേ അനുവർത്തിനി ചക്രൂകൃപാ യദ്യപി തുല്യദർശനാ ശുശ്രൂഷമാണേ മുനയോ അല്പഭാഷിണി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗിരിജ സുകുമാരൻ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ. അൺമ്യൂട്ട് ചെയ്തോളൂ ഗിരിജ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തേ മയ്യപേദാഖില ചാബലേർഭഗേ ദാന്തേ ധൃതക്രീഡനകേനുവർത്തിനി ചക്രുകൃപാം യദ്യപി തുല്യദർശനാഃ ശുശ്രൂഷമാണേ മുനയോൽപഭാഷിണി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രമാബായി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തേ മയ്യപേദാഖില ചാബലേ അർഭഗേ ദാന്തേ
അധൃത ക്രീഡന കോ അനുവർത്തിനി ചക്രോ കൃപാം യദ്യപി തുല്യദർശന ശുശ്രൂഷമാണേ മുനയോ അല്പഭാഷിണി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. പ്രധാന പദാർത്ഥം തേ അവർ, മൈ അങ്ങേക്ക്, അപേത വിധേയനാകാത്തെ, അഖില എല്ലാവിധ, ചാപ്പലെ വാസനകൾ, അർബകെ ബാലനി, താന്തേ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച്, അത്യത ക്രീഡനകെ വിനോദങ്ങളിൽ പരിചിതമില്ലാത്ത, അനുവർത്തിനി അനുസരണയുള്ള, ചക്രുഹ ദാനം ചെയ്തു, കൃപ അഹേതുക കൃപ, യത്യപി എന്നുവരികിലും, തുല്യദർശന സമദർശിത്വത്താൽ ശുശ്രൂഷമാണ് അവിശ്വസ്തർക്ക് മുനയ വേദാന്തത്തിന്റെ മുനി അനുവർത്തികൾ, അല്പഭാഷിണി ആവശ്യത്തിലെ അധികം സംസാരിക്കാത്ത. വിവർത്തനം ഭാവാർത്ഥം AC ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ജയ്. സ്വാഭാവികമായി നിഷ്പക്ഷരായി ഇരുന്നിട്ടും ആ വേദാന്ത അനുവർത്തികൾ അവരുടെ അഹേതുകമായ കൃപയാൽ എന്നെ അനുഗ്രഹിച്ചു. എന്നെ സംബന്ധിച്ചിടത്തോളം ബാലനായിരുന്നിട്ട് കൂടി ഞാൻ ആത്മനിയന്ത്രണമുള്ളവനും അനുസരണാശീലമുള്ളവനും വിനോദങ്ങളിൽ താല്പര്യമില്ലാത്തവനുമായിരുന്നു. മാത്രവുമല്ല ആവശ്യത്തിലധികം സംസാരിക്കുന്ന പ്രകൃതവും എനിക്ക് ഇല്ലായിരുന്നു. ആരാണിത്? നാരദമുനി തന്റെ തന്നെ കുട്ടിക്കാലത്തെ കുറിച്ച് ഇവിടെ വ്യാസദേവന് പറഞ്ഞു കൊടുക്കുന്നതാണ് അല്ലെ. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദക്ക് ജയ്. സുവർണ പ്രഭു മാതാജി വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സർവവേദങ്ങളും അന്വേഷിക്കുന്നത് എന്നെയാണ് എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ അരുളി ചെയ്യുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നു, വേദങ്ങളിലെ പ്രതിപാദ്യ വിഷയം 3 കാര്യങ്ങൾ മാത്രമാണ്. പരമദിവ്യോത്തമ പുരുഷനുമായുള്ള ജീവാത്മാക്കളുടെ ബന്ധത്തെ ദൃഢമാക്കുക, ഭക്തിയുത സേവനവുമായി ബന്ധപ്പെട്ട കർത്തവ്യങ്ങൾ നിർവഹിക്കുക, അനന്തരം ഭഗവത്ധാമത്തിൽ മടങ്ങിച്ചെല്ലുക എന്ന പരമമായ ലക്ഷ്യത്തെ പ്രാപ്തമാക്കുക. അത്തരത്തിൽ വേദാന്തവാദികൾ അഥവാ വേദാന്ത അനുവർത്തികളെ പരമദിവ്യോത്തമ പുരുഷൻ പരിശുദ്ധ ഭക്തന്മാരായി സൂചിപ്പിക്കുന്നു. അത്തരം വേദാന്തവാദികൾ അഥവാ ഭക്തി വേദാന്തികൾ ഭക്തിയുത സേവനത്തിന്റെ അതീന്ദ്രിയ വിജ്ഞാനം നിഷ്പക്ഷമായി വിതരണം ചെയ്യുന്നു. അവർക്ക് ശത്രുവോ അല്ലെങ്കിൽ മിത്രമോ ആയി ആരും തന്നെ ഇല്ല. പണ്ഡിതനെന്നോ പാമരനെന്നോ ഭേദവുമില്ല. പ്രതികൂലമായോ അനുകൂലമായോ ആരും തന്നെ ഇല്ല. സാമാന്യ ജനങ്ങൾ അബദ്ധമായ ഇന്ദ്രിയഗത വിഷയങ്ങളിൽ സമയം പാഴാക്കുന്നതായി ഭക്തിവേദാന്തികൾ ദർശിക്കുന്നു. അജ്ഞരായ സാമാന്യ ജനസമൂഹത്തിന് പരമദിവ്യോത്തമ പുരുഷനുമായുള്ള നഷ്ടപ്പെട്ട ബന്ധത്തെ പുനഃസ്ഥാപിക്കുക എന്നതാണ് അവരുടെ മുഖ്യ വ്യാപാരം. അത്തരം ഉദ്യമത്താൽ അത്യധികം വിസ്മൃതാവസ്ഥയിലായ ആത്മാവിനെ പോലും ആത്മീയ ജീവിത ബോധത്തിലേക്ക് പ്രചോദിപ്പിക്കാനും അനന്തരം ഭക്തിവേദാന്തികളാൽ ഔപചാരികമായി ആരംഭിച്ച ശേഷം ആത്മസാക്ഷാത്കാര മാർഗത്തിൽ സാമാന്യ ജനങ്ങൾ ക്രമേണ പുരോഗമിക്കുന്നു. ആകയാൽ ആത്മനിയന്ത്രണം ആർജിക്കുന്നതിനും വിനോദം മുതലായവയിൽ നിർമുക്തത കൈവരുന്നതിനും വളരെ മുമ്പ് തന്നെ വേദാന്തികൾ ബാലനെ ഉപനയിച്ചു. ആത്മീയ മാർഗത്തിൽ പുരോഗതി ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ആവശ്യം വേണ്ടുന്ന അച്ചടക്കത്തിൽ ബാലൻ അതിരേകമായി പുരോഗമനോന്മുഖനായി തീർന്നു. യഥാർത്ഥ മാനവ ജീവിതത്തിന്റെ ആരംഭമായ വർണ്ണാശ്രമ ധർമ്മ സമ്പ്രദായത്തിൽ 5 വയസ്സ് കഴിഞ്ഞ പിഞ്ചു ബാലന്മാരെ ബ്രഹ്മചാരികളായി തീരാൻ ഗുരുവിന്റെ ആശ്രമത്തിൽ അയക്കുന്നു. അവിടെ ഗുരുകുലത്തിൽ രാജാവിന്റെ പുത്രനായാലും സാധാരണ പ്രജകളുടെ പുത്രന്മാരായാലും അവരെ ഈ വിഷയങ്ങളൊക്കെ ക്രമാനുഗതമായി അഭ്യസിപ്പിക്കുന്നു. രാജ്യത്ത് സൽപ്രജകളെ സൃഷ്ടിക്കാൻ മാത്രമല്ല ആത്മസാക്ഷാത്കാരത്തിനായി ഓരോ ബാലന്റെയും ഭാവി ജീവിതത്തെ രൂപപ്പെടുത്തിയെടുക്കാനും പരിശീലനം നിർബന്ധിതമാകുന്നു. ഉത്തരവാദിത്വ ബോധമില്ലാതെ ഇന്ദ്രിയാസ്വാദന ജീവിതം വർണ്ണാശ്രമ ധർമ്മ സമ്പ്രദായം അനുവർത്തിക്കുന്ന ബാലന്മാർക്ക് അജ്ഞാതമാകുന്നു.
മാതാവിന്റെ ഗർഭപാത്രത്തിൽ പിതാവിനാൽ നിക്ഷേപിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ ബാലൻ ആത്മീയ വിവേകത്താൽ സംക്രമിക്കപ്പെടുന്നു. ഭൗതിക ബന്ധനത്തിൽ നിന്ന് മോചിതനായി തീരുന്ന ബാലന്റെ ജീവിത വിജയത്തിന്റെ ഉത്തരവാദിത്വം പിതാവിനും മാതാവിനും ഇരുവർക്കുമാകുന്നു. വിജയകരമായ കുടുംബാസൂത്രണത്തിന്റെ രീതിയാണിത്. ആത്മനിയന്ത്രണമുള്ളവനായി തീരാതെ, വൈരാഗ്യമുള്ളവനായി തീരാതെ, പൂർണ്ണ വിനയമുള്ളവനായി തീരാതെ, ആത്മീയാചാര്യന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുന്ന യാതൊരാളും വിജയിയായി തീരുന്നില്ല. മാത്രവുമല്ല, അപ്രകാരം പ്രവർത്തിക്കാത്ത പക്ഷം ആർക്കും ഭഗവത് ധാമത്തിൽ തിരിച്ചു പോകാനും സാധ്യമല്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദ് കി ജയ്. നാരദമുനി നമുക്കൊക്കെ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ ആ ജീവിതത്തെ കുറിച്ച് തന്നെ പറഞ്ഞു തരുന്നു അല്ലെ. ഭക്തിയുത സേവനത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ചൊക്കെ പറഞ്ഞു തരുന്നതാണ് ഈ കാര്യങ്ങളൊക്കെ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. മുഖം കരോതി വാചാലം പങ്കും ലങ്കായതേ ഗിരിം യത്കൃപാ തമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യമീശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസ്വതീ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാലയേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. ശ്രീ പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. തേഗർ പ്രേമാനന്ദേ ഹരേ ഹരി. ഹരേ കൃഷ്ണ. കഴിഞ്ഞ ശ്ലോകങ്ങളിലായിട്ട് നാരദമുനിയുടെ ജീവിത വൃത്താന്തം നാരദമുനി തന്നെ പറയുകയുണ്ടായി അല്ലെ. ദാസിയുടെ ഒരു പുത്രനായിട്ട് പിറക്കുകയും അങ്ങനെ ദാസി ചാതുർമാസ വ്രതക്കാലം ഭക്തി വേദാന്തികളായിട്ടുള്ള ആ ബ്രാഹ്മണർക്ക് സേവനങ്ങൾ ചെയ്യുകയുണ്ടായി അല്ലെ. അതിന്റെ ഫലമായിട്ട് അവരുടെ കാരുണ്യം ലഭിക്കുകയുണ്ടായി. അപ്പൊ അതിനെക്കുറിച്ചാണ് നാരദമുനി ഇവിടെ പറയുന്നത് അല്ലെ. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാർക്ക് സേവനം ചെയ്യുന്നതും വളരെ പ്രധാനപ്പെട്ടതാണ് അല്ലെ. ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നതിലും പ്രധാനപ്പെട്ടത് തന്നെയായിട്ട് ഭഗവാന്റെ ഭക്തന്മാർക്ക് ചെയ്യുന്ന സേവനങ്ങളും അങ്ങനെയായിട്ട് കരുതുന്നു അല്ലെ. അപ്പൊ നമുക്കെല്ലാം ഭഗവാന്റെ ഭക്തന്മാർക്ക് സേവനങ്ങൾ ചെയ്യാൻ പറ്റും. ആർക്ക്? പ്രഭുപാദർക്ക് അല്ലെ. ശ്രീല പ്രഭുപാദർ ഭഗവാന്റെ പ്രിയ ഭക്തന. ആ പ്രഭുപാദരുടെ ആ പ്രസ്ഥാനത്തിൽ നമുക്കും സഹായിക്കാം. പ്രഭുപാദരെ നമുക്ക് സഹായിക്കാൻ സാധിക്കും. എങ്ങനെയാണ്? നമ്മൾ പ്രഭുപാദരുടെ ഗ്രന്ഥങ്ങളൊക്കെ മറ്റുള്ളവർക്ക് വിതരണം ചെയ്യുക അല്ലെ. അവരുടെ ഒക്കെ ഈ ഭഗവത്ഗീത ഭാഗവതത്തിന്റെ ഒക്കെ ജ്ഞാനമൊക്കെ എത്തിക്കുക അല്ലെ. അങ്ങനെ നമുക്കും ആ ഭഗവാന്റെ പ്രിയ, അതാണ് പ്രഭുപാദരെയൊക്കെ ആരാധിക്കുമ്പോൾ ചില ആൾക്കാർക്കൊക്കെ അങ്ങനെ തോന്നാം. എന്താണ് അത്? ഗുരുവാണ് അല്ലെ. ഗുരു നമ്മൾ പഠിച്ച ഗുരുവിൽ കൂടി മാത്രമേ നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ സാധിക്കൂ എന്നൊക്കെ അല്ലെ. അപ്പൊ നമുക്ക് അതുകൊണ്ട് തന്നെ എന്താണ് ഭഗവാന്റെ പ്രിയ ഭക്തന്മാർക്ക് സേവനം ചെയ്യുന്നതും വളരെ പ്രധാനപ്പെട്ടതാണ് അല്ലെ. പ്രഭുപാദരെ സഹായിക്കും. നമ്മൾ ദീക്ഷ എടുക്കുമ്പോൾ നമ്മുടെ ഗുരു നമ്മളോട് ചോദിക്കും, ഈ പ്രഭുപാദരുടെ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക, എന്താണ് എന്നെ ഏത് വിധത്തിലാണ് നിങ്ങൾ ഈ പ്രഭുപാദരുടെ ഈ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങളെ സഹായിക്കുക എന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള പ്രഭുപാദരുടെ ഗ്രന്ഥങ്ങളൊക്കെ മറ്റുള്ളവർക്ക് വിതരണം ചെയ്യുക, മറ്റുള്ളവർക്ക് നമ്മൾ ഭഗവത്ഗീതയിലും ഭാഗവതത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. അങ്ങനെ നമുക്ക് നമ്മുടെ ഗുരുവിനെയും പ്രഭുപാദരെയൊക്കെ അവരൊക്കെ കൃപ നമുക്ക് ലഭിക്കും. വിവർത്തനത്തിൽ പറയുന്നു, സ്വഭാവപരമായി നിഷ്പക്ഷരായിരുന്നിട്ടും ആ വേദാന്താനുവർത്തികൾ അവരുടെ അഹേതുകമായ കൃപയാൽ എന്നെ അനുഗ്രഹിച്ചു. എന്നെ സംബന്ധിച്ചിടത്തോളം ബാലനായിരുന്നിട്ട് കൂടി ഞാൻ ആത്മനിയന്ത്രണമുള്ളവനും അനുസരണാശീലമുള്ളവനും വിനോദങ്ങളിൽ താല്പര്യമില്ലാത്തവനായിരുന്നു. മാത്രമല്ല ആവശ്യത്തിലധികം സംസാരിക്കുന്ന പ്രവൃത്തവും എനിക്കില്ലായിരുന്നു. നാരദമുനിയുടെ ആ കുട്ടിക്കാലത്തെ കുറിച്ച് നാരദമുനിയുടെ പറയുകയാണ് അല്ലെ. പിന്നെ ആ ബ്രാഹ്മണരുടെ അവരുടെ കാരുണ്യത്തെ കുറിച്ച് പറയുന്നു. അവരൊക്കെ വേദാന്ത അനുവർത്തികളാണ് അല്ലെ. വേദാന്ത അനുവർത്തികൾ. വേദാന്തം എന്ന് പറയുന്നത് എന്താണ്?
വേദത്തിന്റെ അന്തമായിട്ടുള്ള അവസാന വാക്ക്, വേദത്തിന്റെ അവസാന വാക്കാണ് ഈ ശ്രീമദ് ഭാഗവതം അല്ലെ. അപ്പൊ ആ ശ്രീമദ് ഭാഗവതം ഒക്കെ ഗ്രഹിച്ചിട്ടുള്ള അങ്ങനെയുള്ള ആ അത്രയും പരമഭക്തന്മാരായിട്ടുള്ളവരാണ് അല്ലെ. അപ്പൊ അവരുടെ ഹേതുകമായ കൃപ കൊണ്ട്, കൃപയാൽ നാരദമുനിയെ അനുഗ്രഹിച്ചു എന്ന് നാരദമുനി പറയുന്നു അല്ലെ. ഒരു ദാസിപുത്രനാണ്. ആ കുട്ടിക്ക് അത്ര പ്രാധാന്യം കൊടുക്കേണ്ട യാതൊരു കാര്യമില്ല അല്ലെ. അദ്ദേഹത്തിന് അവർക്ക് സേവനങ്ങൾ ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളതാണ് ആ ദാസി അല്ലെ, ആ നാരദമുനി മാതാവ് അല്ലെ. എങ്കിലും എന്താണ്, ആ കുട്ടിക്കും കാരുണ്യം നൽകിണ്ടായി, ആ ഗുരുവിന്റെ കാരുണ്യം ലഭിക്കേണ്ടായി അല്ലെ. അങ്ങനെയാണ് സാധുക്കളുടെ കാരുണ്യം, അത് അത്രയും പ്രധാനപ്പെട്ടതാണെന്ന് പറയുന്നു അല്ലെ. സാധുസംഘ സർവശാസ്ത്രമായി ലവമാത്ര സാധുസംഘ സർവസിദ്ധി. അങ്ങനെയുള്ള സാധുക്കളുടെ ലവമാത്ര, ഒരു സെക്കൻഡിന്റെ ചെറിയൊരു അംശം, അത്രയും സെക്കൻഡിന്റെ 1/4 ഭാഗം അങ്ങനെയാണ് പറയാ, അത് ലവ എന്ന് പറയുന്ന ഒരളവാണ്. അപ്പൊ ആ ലവമാത്ര സാധുസംഘ സർവസിദ്ധി പോയി, ആ ചെറിയൊരു അല്പസമയത്തെ ആ സത്സംഗം എന്താണ്, നമുക്ക് സർവസിദ്ധികളും ആത്മീയമായിട്ടുള്ള ബലവും ശക്തിയും ഒക്കെ നേടിത്തരും, ആത്മീയമായിട്ടുള്ള ജ്ഞാനം ലഭിക്കും. അങ്ങനെയുള്ള സാധുക്കളുടെ ദർശനം, അവരെ നമസ്കരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് അവരുടെ കാരുണ്യം ലഭിക്കുകയുണ്ടായി. അപ്പൊ അങ്ങനെയുള്ള സാധുക്കളെ നമ്മൾ എന്താ വേണ്ടത്, അവരൊക്കെ നമസ്കരിക്കണം അല്ലെ. പൂന്താനം തിരുമേനി അതിനെ പറയുന്നത് അല്ലെ, സജ്ജനങ്ങളെ കാണുന്ന നേരത്ത് ലജ്ജ കൂടാതെ വീണു നമിക്കണം. നമ്മള് അവിടെ എങ്ങനെയാണ് നമസ്കരിക്കുക അല്ലെ, അങ്ങനെ ഒന്നുമില്ല അങ്ങനെയുള്ള സാധുക്കളെ അവരൊക്കെ കാണുമ്പോൾ നമ്മള് അവരൊക്കെ ബഹുമാനിക്കണം, അവരൊക്കെ നമസ്കരിക്കണം. അങ്ങനെ ആ സാധുക്കളുടെ ഒരു നിമിഷത്തെ നോട്ടം കൊണ്ട് തന്നെ നമുക്ക് കൃഷ്ണഭക്തി ലഭിക്കും. അപ്പൊ നമുക്ക് ഭക്തിയിലൊക്കെ പുരോഗമിക്കാനായിട്ട്. അപ്പൊ ആ ചാതുർമാസ്യക്കാലം ഇങ്ങനെയുള്ള ആ ബ്രാഹ്മണരുടെ, അവരുടെ ആ വേദാന്ത അനുവർത്തികളുടെ കാരുണ്യം നിമിത്തം നാരദമുനിക്കും ആ കൃഷ്ണഭക്തി ലഭിക്കുകയുണ്ടായി. നാരദമുനി ഇവിടെ പറയുന്നു ആ അവസ്ഥയിൽ ദാസിപുത്രനായിരുന്നു അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ആ ദാസിപുത്രനായിരിക്കുന്ന അവർക്ക് യാതൊരു പ്രാധാന്യവും നൽകേണ്ട, എന്നാൽ ആ കുട്ടിയോടും കാരുണ്യം കാണിക്കേണ്ട. അതാണ് മറ്റുള്ള ജീവദയ, മറ്റുള്ള എല്ലാവരോടും എന്താണ് കാരുണ്യം കാണിക്കും അങ്ങനെയുള്ള ആ ശ്രേഷ്ഠമായിട്ടുള്ള വ്യക്തികൾ. അപ്പോ ആ കുട്ടിയെ കുറിച്ചിട്ട് പറയുന്നു, ദാസിപുത്രനായിട്ടുള്ള നാരദമുനി പറയുന്നു, കുട്ടിക്കാലത്ത് മറ്റുള്ള കുട്ടികളെ പോലെ കൂടുതലായിട്ട് കളിക്കുക അല്ലെ, കൂടുതലായിട്ട് സംസാരിക്കുക, അങ്ങനത്തെ ശീലമൊന്നും ഉണ്ടായില്ല. അപ്പൊ എല്ലാവരും മുതിർന്നവരൊക്കെ പറയുന്നത് അനുസരിക്കുന്ന കുട്ടിയായിരുന്നു, അനുസരണശീലമുള്ളതാണെന്ന് പറഞ്ഞു. അതിന്റെ ഭാവാർത്ഥത്തിൽ പ്രഭുപാദരി ഒരു കുട്ടിയെ നമ്മൾ എങ്ങനെ വളർത്തണം അതിനെ കുറിച്ചൊക്കെ വിശദമായിട്ട് പറയുന്നുണ്ട് അല്ലെ. നമുക്ക് അതിലേക്ക് നോക്കാം. ഇപ്പോൾ പറയുന്നത് സർവ്വവേദങ്ങളും അന്വേഷിക്കുന്നത് എന്നെയാണ് എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ അരുളി ചെയ്യുന്നു അല്ലെ. നമ്മൾ പഠിച്ചു, വേദേശ സർവരഹമേവ വേദ്യ വേദാന്ത കൃത് വേദ വിദേവച. വേദങ്ങളൊക്കെ പഠിക്കേണ്ടത് ഭഗവാനെ കുറിച്ചാണ് അല്ലെ. ഭഗവാനാണ് വേദങ്ങളൊക്കെ എഴുതിയിട്ടുള്ളത് അല്ലെ. എല്ലാ വേദങ്ങളും അറിയുന്നത് ഭഗവാനാണ് അല്ലെ. അപ്പൊ എല്ലാ വേദങ്ങളും പഠിക്കുന്നതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക അല്ലെ. അതിനു വേണ്ടിയിട്ടാണ് അല്ലെ. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്, അതിനെക്കുറിച്ചിട്ട് ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നു, വേദങ്ങളിലെ പ്രതിപാദ്യ വിഷയം 3 കാര്യങ്ങൾ മാത്രമാണ്. പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാനുമായുള്ള ജീവാത്മാക്കളുടെ ബന്ധം ദൃഢമാക്കുക, ഭക്തിയുത സേവനവുമായി ബന്ധപ്പെട്ട കർത്തവ്യങ്ങൾ നിർവഹിക്കുക, അനന്തരം ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലുക എന്ന പരമമായ ലക്ഷ്യത്തെ പ്രാപ്തമാക്കുക. അപ്പൊ നമ്മൾ ഭഗവത്ഗീതയില് ഭഗവാൻ വളരെ വിശദമായിട്ട് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു ഈ കാര്യങ്ങളെ കുറിച്ച് അല്ലെ. ചൈതന്യ മഹാപ്രഭു പറയുന്നു, ആ വേദങ്ങളിലൊക്കെ പ്രതിപാദ്യ വിഷയം ഈ 3 കാര്യങ്ങൾ മാത്രമാണെന്ന് അല്ലെ. അതിനാണ് നമ്മൾ പ്രാധാന്യം നൽകേണ്ടത്. എന്തൊക്കെയാണ്? സംബന്ധ എന്ന് പറയും അല്ലെ, പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള നമ്മുടെ ബന്ധം നമ്മൾ മനസ്സിലാക്കിയിട്ട് അല്ലെ, മനസ്സിലാക്കുക. പിന്നീട് എന്താണ്? അഭിധേയ അല്ലെ, നമ്മള് ഭഗവാനുമായിട്ടുള്ള ആ ബന്ധം മനസ്സിലാക്കിയിട്ട് കൂടുതൽ ഭഗവാന് സേവനങ്ങളൊക്കെ ചെയ്യുക, ഭക്തിയുത സേവനങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളത് അല്ലെ. നമ്മൾ പഠിച്ചു 9 തരത്തിലുള്ള ഭക്തിയുത സേവനത്തെ കുറിച്ചൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. അങ്ങനെയുള്ള ഭക്തിയുത സേവനങ്ങളൊക്കെ നിർവഹിക്കുക അല്ലെ. അവസാനം എന്താണ്? പ്രയോജനം, അതിന്റെ ബെനിഫിറ്റ് അല്ലെ, അതിന്റെ പ്രയോജനം നമുക്ക് ലഭിക്കും. എന്താണ്? അവസാനം നമുക്ക് ഭഗവത് ധാമത്തിലേക്ക്, ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലാനും സാധിക്കും അല്ലെ. ഇതാണ് ജീവിതത്തിന്റെ പരമലക്ഷ്യമെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് അങ്ങനെ പ്രവർത്തിക്കണം അല്ലെ. അതാണ് യഥാർത്ഥമായിട്ടുള്ള ആ ധർമ്മം. മനുഷ്യ ജന്മം ലഭിച്ചിട്ട് നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള കർത്തവ്യം എന്ന് പറയുന്നത് ഈ 3 കാര്യങ്ങളാണ് അല്ലെ. ഒന്ന്, നമ്മള് ഭഗവാനും നമ്മളുമായിട്ടുള്ള ബന്ധം അല്ലെ, ജീവാത്മാക്കളും ഭഗവാനുമായിട്ടുള്ള ബന്ധത്തെ കുറിച്ച് മനസ്സിലാക്കുക അല്ലെ.
ഭഗവാൻ തന്നെ പറഞ്ഞു അല്ലെ, എല്ലാവരും ഭഗവാന്റെ അംശമാണ് അല്ലെ. അപ്പോ നമ്മുടെ കർത്തവ്യം എന്ന് പറയുന്നത് ഭക്തിയുത സേവനങ്ങൾ ചെയ്യുക എന്നുള്ളതാണെന്നും ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പോ പിന്നീട് എന്താ പറയുന്നത്, അതിന് പിന്നീട് ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകാനും സാധിക്കും അല്ലെ. അപ്പൊ ഈ 3 കാര്യങ്ങൾക്കാണ് നമ്മൾ പ്രാധാന്യം നൽകേണ്ടത്. അത്തരത്തിൽ വേദാന്തികൾ അഥവാ വേദാന്ത അനുവർത്തികളെ പരമദിവ്യോത്തമ പുരുഷൻ പരിശുദ്ധ ഭക്തരായി സൂചിപ്പിക്കുന്നു. വേദാന്ത അനുവർത്തികൾ എന്ന് പറയുന്നത് ആ ഭഗവാന് മാത്രമായിട്ട് അല്ലെ, ശരീരം, മനസ്സ്, വാക്ക് ഇതുകൊണ്ടൊക്കെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനായിട്ട് മാറ്റിവെച്ചിരിക്കുന്ന അവരൊക്കെ അങ്ങനെയുള്ള പരിശുദ്ധ ഭക്തന്മാര്. അത്തരം വേദാന്തവാദികൾ അഥവാ ഭക്തി വേദാന്തികൾ ഭക്തി സേവനത്തിന്റെ അതീന്ദ്രിയ വിജ്ഞാനം നിഷ്പക്ഷമായി വിതരണം ചെയ്യുന്നു. അവർക്ക് ശത്രുവോ അല്ലെങ്കിൽ മിത്രമോ ആയി ആരും തന്നെയില്ല. പണ്ഡിതനെന്നോ പാമരനെന്നോ ഭേദവുമില്ല. പ്രതികൂലമായോ അനുകൂലമായോ ആരും തന്നെയില്ല. ഇവിടെ പറയുന്ന അങ്ങനെയുള്ള ഭക്തി വേദാന്തികള് ആരിലും എന്താണ് ശത്രു, മിത്രം അല്ലെ, അങ്ങനെ താഴ്ന്നവൻ, സമ്പന്നൻ, അങ്ങനെ യാതൊരു കാര്യവും അവര് നോക്കുന്നില്ല അല്ലെ. എന്താണ് അവര് നോക്കുന്നത്? ജീവതയ, എല്ലാവരും അല്ലെ. മമേവാംശോ ജീവലോകെ ജീവഭൂത സനാതന എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടല്ലേ. എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമാണ് അല്ലെ, സനാതനമായിട്ടുള്ളതാണ്. അപ്പൊ ആ എല്ലാ ജീവാത്മാക്കളും ഭഗവാനെ മറന്നുകൊണ്ട് ജീവിക്കുന്നതാണ് അല്ലെ. അപ്പൊ അവർക്കൊക്കെ ആ അതീന്ദ്രിയ ജ്ഞാനം, ഭഗവാനെ സംബന്ധിച്ച ജ്ഞാനം എല്ലാവർക്കും നിഷ്പക്ഷമായിട്ട് വിതരണം ചെയ്യുന്നു അല്ലെ. ആർക്കും ഇവിടെ ദാസിപുത്രനായിട്ടുള്ള ആ ബാലനെ ജ്ഞാനം പകർന്നു നൽകിണ്ടായി അല്ലെ, കാരുണ്യം കാണിക്കണ്ടായി അല്ലെ. അത് തന്നെയാണ് നമ്മുടെ പ്രഭുപാദരും അല്ലെ. പ്രഭുപാദരെ എന്താണ് അറിയപ്പെടുന്നത്? AC ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദർ അല്ലെ. ഭക്തി വേദാന്ത വേദത്തിന്റെ ഒക്കെ അന്തമായിട്ടുള്ളത് അല്ലെ. അതെന്താണ്? അവസാന വാക്ക്, വേദത്തിന്റെ അവസാന വാക്കാണ് ശ്രീമദ് ഭാഗവതം അല്ലെ. ഇപ്പൊ ഭാഗവതം 2 തരത്തിലുണ്ട് അല്ലെ. ഒന്ന് ഗ്രന്ഥഭാഗവതം, ഒന്ന് വ്യക്തി ഭാഗവതം അല്ലെ. 2 തരത്തിലുണ്ട്. അപ്പോ അങ്ങനെയുള്ളൊക്കെ അവരൊക്കെ ഭാഗവതരാണെന്ന് പറയും. അങ്ങനെയുള്ളവരൊക്കെ, അങ്ങനെയുള്ള ആചാര്യന്മാരൊക്കെ അവരും ഭാഗവതരാണെന്ന് പറയും. അപ്പോ അങ്ങനെയുള്ള ആ പ്രഭുപാദരും എന്താ ചെയ്തിട്ടുള്ളത്? അമേരിക്കയിലൊക്കെ പോയിട്ട് അവിടെ പോയിട്ട് വലിയ എന്താണ് ഇന്നത്തെ നേതാക്കന്മാരൊക്കെ ചെയ്യുന്ന പോലെ എവിടെയും അവിടെയുള്ള എന്താണ് പ്രധാനമന്ത്രിയോ അല്ലെ രാഷ്ട്രപതി അവരൊക്കെ പോയിട്ട് അവരുടെ ഗസ്റ്റ് ഹൗസിലൊക്കെ കഴിയല്ല ചെയ്തത് അല്ലെ. പ്രഭുപാദർ പോയത് ഏറ്റവും താഴ്ന്ന അതപ്പതിച്ച തരത്തിൽ ജീവിക്കുന്നവരുടെ അടുത്തേക്കാണ് അല്ലെ, ഹിപ്പികളുടെ അടുത്തേക്ക്. അവരെയാണ് പ്രഭുപാദർ ആദ്യം മാറ്റിയെടുക്കേണ്ടത്. സാധാരണ ആൾക്കാരൊക്കെ പോകുന്ന പോലെ അവിടെയൊക്കെ പോയിട്ട് കഷ്ടപ്പെട്ട് അവരെ നാക്കാൻ പറ്റില്ല. നമുക്ക് എന്താ കുറച്ച് എന്തെങ്കിലും ബെനിഫിറ്റ് കിട്ടുന്ന ആൾക്കാരുടെ അടുത്ത് പ്രസിഡന്റിനെയോ പ്രധാനമന്ത്രിയോ ഒക്കെ കാണാം, അവരുടെ എന്താണ് അവിടെയുള്ള ഗസ്റ്റ് ഹൗസിലൊക്കെ കഴിയാം, അങ്ങനെയല്ല വിചാരിച്ചത് അല്ലെ. പ്രഭുപാദർ അത്രയും കഷ്ടപ്പെട്ടിട്ട് അവരോടാണ് കാരുണ്യം കാണിച്ചിട്ടുള്ളത് അല്ലെ. ഹിപ്പികളോടൊക്കെയാണ് ആദ്യം കാരുണ്യം കാണിച്ചത്. അവരൊക്കെ മദ്യവും മയക്കുമരുന്നൊക്കെ അടിച്ചിട്ട് പ്രഭുപാദരെ മാനസികമായിട്ട് ശാരീരികമായിട്ടൊക്കെ ഉപദ്രവിക്കുന്നവർ വരെ ഉണ്ടായിരുന്നു. എന്നാലും പ്രഭുപാദർ അതൊക്കെ സഹിച്ചുകൊണ്ട് അവർക്കൊക്കെ കൃഷ്ണപ്രേമം വിതരണം ചെയ്യുകയുണ്ടായി അല്ലെ. അപ്പോ അങ്ങനെയുള്ള ആ ഭക്തി വേദാന്തികൾ അവരൊക്കെ യാതൊരു എന്താണ് തിരിച്ചൊന്നും പ്രതീക്ഷിക്കാത്ത എല്ലാവർക്കും ഭഗവത് പ്രേമം അല്ലെ, ആ കൃഷ്ണഭക്തി നൽകുന്നവരാണ്. സാമാന്യ ജനങ്ങൾ അബദ്ധമായ ഇന്ദ്രിയഗത വിഷയങ്ങളിൽ സമയം പാഴാക്കുന്നതായി ഭക്തി വേദാന്തികൾ ദർശിക്കുന്നു. അജ്ഞരായ സാമാന്യ ജനസമൂഹത്തിന് പരമദിവ്യത്വം പുരുഷനുമായുള്ള നഷ്ടപ്പെട്ട ബന്ധത്തെ പുനഃസ്ഥാപിക്കുക എന്നതാണ് അവരുടെ മുഖ്യ വ്യാപാരം. അത്തരം ഉദ്യമത്താൽ അത്യധികം വിസ്മൃതാവസ്ഥയിലായ ആത്മാവിനെ പോലും ആത്മീയ ജീവിതബോധത്തിലേക്ക് പ്രചോദിപ്പിക്കാനും അനന്തരം ഭക്തിവേദാന്തികളിൽ ഔപചാരികമായി ആരംഭിച്ച ശേഷം ആത്മസാക്ഷാത്കാര മാർഗത്തിൽ സാമാന്യ ജനങ്ങൾ ക്രമേണ പുരോഗമിക്കുന്നു. ആകയാൽ ആത്മനിയന്ത്രണം ആർജിക്കുന്നതിനും വിനോദം മുതലായവയിൽ നിർമുക്തമായി വരുന്നതിനും വളരെ മുമ്പേ തന്നെ വേദാന്തികൾ ബാലനെ ഉപനയിച്ചു. നമ്മുടെ കൃഷ്ണാബോധ പ്രസ്ഥാനത്തിന്റെ തന്നെ ലക്ഷ്യം എന്ന് പറയുന്നത് എല്ലാവരെയും കൃഷ്ണാബോധവാന്മാരാക്കുക അല്ല, എല്ലാവരും ഭഗവാനുമായിട്ടുള്ള ആ ബന്ധത്തെക്കുറിച്ച് അവരെയൊക്കെ ഓർമ്മിപ്പിക്കുക. നമ്മുടെ കർത്തവ്യം അല്ലെ, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുക എന്ന് അല്ലെ, തിരിച്ച് നമ്മളൊക്കെ ഭഗവത് ധാമത്തിലേക്ക് പോവുക. ഇത് ആണ് കൃഷ്ണാബോധ പ്രസ്ഥാനം പ്രചരിപ്പിക്കുന്നത് അല്ലെ. യാതൊന്നും പ്രതീക്ഷിക്കാത്ത എല്ലാവർക്കും പ്രഭുപാദരെ ആ കാരുണ്യം വിതരണം ചെയ്തു അല്ലെ. അത് ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അനേകം രാജ്യങ്ങളിലായിട്ട് പ്രഭുപാദരുടെ അനേകം ശിഷ്യന്മാര്. അപ്പോ ആ കുട്ടിയായിരിക്കുന്ന എന്താണ് ആ ദാസിപുത്രനെ അങ്ങനെയുള്ള എല്ലാ ജ്ഞാനവും എല്ലാം അവർ നൽകുകയുണ്ടായി.
ഇപ്പോ കുറച്ച് വലുതായി കഴിഞ്ഞാൽ സ്കൂളിലൊക്കെ പഠിക്കാൻ തുടങ്ങി കഴിഞ്ഞാലാണ് കുട്ടികള് കൂടുതൽ വികൃതികളാവുക, അല്ലെ, മോശപ്പെട്ട കെട്ടുകളിലൊക്കെ പെട്ടിട്ട് അങ്ങനെ വഴിതെറ്റിപ്പോവും, അങ്ങനെയൊക്കെ പലതരത്തിലുള്ള ഇതാവും, അല്ലെ. അപ്പൊ അതുകൊണ്ട് ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ആ എന്താണ് ദാസിപുത്രന് അവര് ആ ഭക്തി വേദാന്തികള് എല്ലാ ജ്ഞാനവും എല്ലാ കാരുണ്യവും നൽകിയിട്ടുണ്ടായി, അല്ലെ. അപ്പൊ ഭക്തപ്രഹ്ലാദൻ തന്നെ എന്താണ് പറയുന്നത്, കൗമാരി ആചരിത് പ്രജ്ഞ, അല്ലെ. ഈ കുട്ടിക്കാലത്ത് തന്നെ തുടങ്ങേണ്ടതാണ് ഈ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളൊന്നും, അല്ലാതെ വയസ്സായിട്ട് റിട്ടയർഡ് ഒക്കെ ആയിട്ട് ഒന്നിനും വയ്യാത്തപ്പം കണ്ണും കാണില്ല, അല്ലെ, ഓർമ്മയുണ്ടാവില്ല, അപ്പോഴല്ല ചെയ്യേണ്ടത് ഭക്തി, അല്ലെ. പലരും പറയുന്നത് കേൾക്കാം, ഇപ്പൊ ചെയ്യേണ്ടതെന്നല്ല ഇത്, എന്നാണ് ഇപ്പൊ നല്ല അടിച്ചു പൊളിച്ച് ജീവിക്കുക, അല്ലെ, അവസാനം ചെയ്യേണ്ടതാണ് ഇത് ഭക്തി. യാതൊരു പണിയും ഇല്ലാത്ത റിട്ടയർഡ് ആയിട്ടൊക്കെ എന്താണ് വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോ ചെയ്യാനായിട്ടുള്ള, അല്ലെ, അന്നേരം ഒന്നിനും പറ്റില്ല, അല്ലെ. അപ്പൊ എന്താണ് നമുക്ക് നമ്മുടെ എല്ലാം ബുദ്ധിയും മനസ്സും എല്ലാം നല്ല എന്താണ് ഫ്രഷ് ആയിരിക്കുമ്പോഴാണ് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അല്ലെ. പ്രഭുപാദരുടെ അടുത്ത് ഒരാൾ ചോദിക്കുകയുണ്ടായി, പ്രഭുപാദ്, നിങ്ങളതില് യങ്ങായിട്ടുള്ള കുറെ ആൾക്കാരാണല്ലോ ചേരുന്നത് ഈ പ്രസ്ഥാനത്തിൽ കൂടുതലും, എന്താണ് കാര്യമെന്ന് പ്രഭുപാദർ ചോദിച്ചു. കോളേജിലും സ്കൂളിലൊക്കെ പോയിട്ടില്ലേ, അവിടെ എന്താണ് റിട്ടയർഡ് ആയ ആൾക്കാരും പഴയ എന്താണ് വയസ്സായ ആൾക്കാരാണോ ഉള്ളത്? അല്ല, അല്ലെ. എന്താണ് അവർക്ക് ആ പഠിക്കാനുള്ള സമയം ഇപ്പോഴാണ്, അല്ലെ, അല്ലാതെ പ്രായമായിട്ടല്ല, അല്ലെ. അതുപോലെ തന്നെ ആത്മീയ വിഷയങ്ങൾ പഠിക്കാനായിട്ടുള്ള സമയം ഈ എന്താണ് ആ യുവാവായിരിക്കുമ്പോൾ, കുട്ടിയായിരിക്കുമ്പോൾ, യുവാവായിട്ടൊക്കെ ഉള്ളപ്പോഴാണ്, അല്ലെ. ഇപ്പൊ നമ്മള് ഇപ്പൊ എനിക്ക് കുറച്ച് പ്രായമായി പോയി എന്ന് വെച്ചാൽ നമ്മളാരും വിഷമിക്കണ്ട, അല്ലെ. ആത്മാവിന് പ്രായം എന്ന് പറയുന്നില്ല, നമ്മുടെ ഈ ശരീരത്തിനാണ് പ്രായം എന്ന് പറയുന്നത്, അല്ലെ. അപ്പോ നമ്മള് ഭഗവാന്റെ തിരുനാമം ജപിച്ച് ഭക്തിത സേവനങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കും കാരുണ്യം ലഭിക്കും, അല്ലെ. അപ്പൊ നമുക്ക് കുട്ടിക്കാലത്ത് ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെ സങ്കടപ്പെടേണ്ട കാര്യമില്ല. യഥാർത്ഥ മാനവ ജീവിതത്തിന്റെ ആരംഭമായ വർണ്ണാശ്രമ ധർമ്മ സമ്പ്രദായത്തിൽ 5 വയസ്സ് കഴിഞ്ഞ പിഞ്ചു ബാലന്മാരെ ബ്രഹ്മചാരികളായി തീരാൻ ഗുരുവിന്റെ ആശ്രമത്തിൽ അയക്കുന്നു. അവിടെ ഗുരുകുലത്തിൽ രാജാവിന്റെ പുത്രനായാലും സാധാരണ പ്രജകളുടെ പുത്രന്മാരായാലും അവരെ ഈ വിഷയങ്ങളൊക്കെ ക്രമാനുഗതമായി അഭ്യസിപ്പിക്കുന്നു. രാജ്യത്ത് സൽപ്രജകളെ സൃഷ്ടിക്കാൻ മാത്രമല്ല ആത്മസാക്ഷാത്കാരത്തിനായി ഓരോ ബാലന്റെയും ഭാവി ജീവിതത്തെ രൂപപ്പെടുത്തിയെടുക്കാനും പരിശീലനം നിർബന്ധിതമാകുന്നു. അപ്പോ 5 വയസ്സ് കഴിഞ്ഞാല് കുട്ടികളെ ഗുരുകുലത്തിൽ അയക്കുന്നു, അല്ലെ. അവരൊക്കെ ബ്രഹ്മചാരികളാകാൻ, അല്ലെ. ബ്രഹ്മചാരികളാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താണ് അവര് എല്ലാം എന്താണ് ഇപ്പൊ ചില ആൾ പറയും അവരെ ലൈഫേ നഷ്ടപ്പെട്ടു പോയി, അല്ലെ. അതല്ല, അവരുടെ ജീവിതം എന്ന് പറയുന്നത് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മള് അമ്മയുടെ ഗർഭപാത്രത്തിലായിരിക്കുമ്പോൾ ആ അവസാനങ്ങൾ ആ സമയമൊക്കെ ആകുമ്പോൾ നമ്മള് തല കീഴായിട്ട് അവിടെ അമ്മയുടെ ഗർഭപാത്രത്തിൽ കഴിയും. അപ്പോൾ നമ്മൾ അവിടെയുള്ള ആ വേദനയും ഇതൊക്കെ കൊണ്ട് നമ്മൾ കഷ്ടപ്പെടുമ്പോൾ നമ്മൾ ആ പരമാത്മാവിനോട് പ്രാർത്ഥിക്കും, എന്നെ ഈ അപകടാവസ്ഥയിൽ നിന്നും എന്നെ മോചിപ്പിക്കണം, ഞാൻ അങ്ങയെ ഓർത്തുകൊണ്ട് ഈ ജന്മം അങ്ങേക്ക് വേണ്ടിയിട്ട് സേവനങ്ങൾ ചെയ്തുകൊണ്ട് ജീവിക്കാമെന്ന് നമ്മൾ ഭഗവാൻ ഉറപ്പ് കൊടുക്കുന്നു. നമുക്ക് ഇതിന്റെ മുന്നേ ഉള്ള ജന്മങ്ങളെ കുറിച്ച്, നമ്മൾ കഷ്ടപ്പാടുകളെ കുറിച്ചൊക്കെ നമ്മൾ ഓർക്കുന്നു. ഇനി അതുകൊണ്ട് തന്നെ എന്താണ് ഈ ജന്മം നമ്മൾ ഭഗവാന് സേവനങ്ങൾ ചെയ്യാനായിട്ട് മാറ്റിവെക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ ഭഗവാനോട് നമ്മൾ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ആകുമ്പോഴാണ് ആ കുട്ടിയുടെ പ്രാർത്ഥനകൾ കേൾക്കുമ്പോഴാണ് ഒരു സ്ത്രീക്ക് ഗർഭവേദന ഉണ്ടാവും, അങ്ങനെ ആ കുട്ടി പുറത്തേക്ക് വരികയും ചെയ്യുന്നു എന്ന് പറയുന്നത്. ആ കുട്ടി അവിടെ വെച്ചിട്ട് അങ്ങനെ അത്രയും പ്രാർത്ഥിക്കുന്നു ഭഗവാനോട്, ഈ ഇത്രയും വിഷമകരമായിട്ടുള്ള ഈ അവസ്ഥയിൽ ഇവിടെ കഴിയാൻ സാധിക്കില്ല, അല്ലെ. നമ്മളൊക്കെ പിടിച്ചിട്ട് ഒരു ചെറിയ ഒരു ഇടുങ്ങിയ പാത്രത്തിന്റെ ഉള്ളിൽ ഇട്ടിട്ട് അതിന്റെ മൂടിയൊക്കെ അടച്ചു വെച്ച് എങ്ങനെ ഇരിക്കും, അല്ലെ. അപ്പൊ നമ്മൾ എത്ര കാലം കിടക്കുന്ന അതിൻ്റെ അകത്ത് കിടക്കും, അല്ലെ. അപ്പൊ അതുപോലെ ആ കുട്ടികൾ ഇങ്ങനെ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. എന്നാൽ ഇവിടെ പുറത്തു വന്നു കഴിഞ്ഞാല് അതൊക്കെ മറന്നു പോകുന്നു, അല്ലെ. അപ്പൊ നമ്മൾ പിന്നീട് അവരൊക്കെ ഭൗതികമായിട്ടുള്ള സ്കൂളിലൊക്കെ അയച്ചിട്ട് എന്താണ് പറയാ, പ്രഭുപാദർ പറയുക അതൊക്കെ ബ്രിട്ടീഷുകാരുടെ ആ സ്കൂളുകളൊക്കെ അതൊക്കെ അറവുശാലകളാണ്, കുട്ടികളെ അങ്ങനെയുള്ള ഇതിലേക്കാണ് എത്തിക്കുക എന്നൊക്കെ പറയും. അപ്പോ അങ്ങനത്തെ അല്ല, അല്ലെ, അവരുടെ ആ വിദ്യാഭ്യാസ രീതി അതല്ല. നമ്മള് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്, അല്ലെ. അത് വേണം, അത് ഭൗതികമായിട്ടുള്ള ആ ജീവിതത്തിനൊക്കെയാണ്. എന്നാല് ആത്മീയമായിട്ടുള്ള വിഷയങ്ങൾ ഇന്നത്തെ കാലത്ത് പഠിപ്പിക്കണം, അല്ലെ. എന്നാൽ ഗുരുകുലത്തിലും പഠിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്, ഡിവോട്ടീസ് ഒക്കെ അവരുടെ കുട്ടികളെ ഗുരുകുലത്തില് അയച്ചിട്ട് പഠിപ്പിക്കുന്നു. അവരൊക്കെ ബ്രഹ്മചാരികളായി തീർക്കാനും പിന്നീട് ഭഗവാന്റെ സേവനങ്ങൾക്കായിട്ട് അവരുടെ ജീവിതം മാറ്റി വെക്കാനും ഒക്കെ. അപ്പൊ അവിടെ ആ ഗുരുകുലത്തില് രാജാവിൻ്റെതാണോ സാധാരണക്കാരുടെ അങ്ങനെയൊന്നും
യാതൊരു വേർതിരിവുമില്ല അല്ലെ, എല്ലാവർക്കും തുല്യ രീതിയിലാണ് അല്ലെ. നമുക്കറിയാം ആ ശ്രീകൃഷ്ണ ഭഗവാനും സുദാമയൊക്കെ ആ ഒരേ സാന്ദീപനിയുടെ ആശ്രമത്തിൽ ഒരുമിച്ചാണ് പഠിച്ചത് അല്ലെ. അല്ലാതെ നന്ദ മഹാരാജാവിന്റെ പുത്രനായതുകൊണ്ട് ഭഗവാന് വേറെ തന്നെ സൗകര്യം അല്ലെ, സുദാമ ദരിദ്രതായോണ്ട് വേറെ സൗകര്യം അങ്ങനെയൊന്നുമില്ല, എല്ലാവരും ഒരുപോലെ തന്നെ അല്ലെ. രണ്ടുപേരും ചേർന്നിട്ട് ആ ഗുരുപത്നിക്ക് വേണ്ടിയിട്ട് വിറകൊക്കെ ശേഖരിക്കാനായിട്ട് കാട്ടിലേക്ക് പോവുകയുണ്ടായാൽ. അപ്പൊ അങ്ങനെയാണ് അവർക്ക് ആ ഗുരുവിന് സേവനങ്ങൾ ചെയ്തിട്ടാണ് നമ്മൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടത് അല്ലെ. ഭഗവത്ഗീതയിൽ തന്നെ തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേശം ജ്ഞാനദർശനം. നമ്മൾ സേവനങ്ങൾ ചെയ്തിട്ട് ആണ് വിനയപൂർവ്വം അവരിൽ നിന്നും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞതുണ്ട് അല്ലെ. അപ്പൊ അങ്ങനെ അത് ഭഗവാൻ തന്നെ കാണിച്ചു തന്നു. അങ്ങനെ ഒരു ഗുരുവിന്റെ കീഴിലാവുമ്പോൾ നമ്മൾ അവരുടെ നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ചിട്ട് ജീവിക്കണം അല്ലെ. അല്ലെങ്കിൽ പറയാം, ഞാൻ നന്ദ മഹാരാജന്റെ പുത്രൻ, എനിക്ക് കാട്ടിലൊന്നും പോകാൻ പറ്റില്ല, എനിക്ക് വിറകൊന്നും ശേഖരിക്കാൻ പറ്റില്ല, നിങ്ങൾ വേറെ ആൾക്കാരെയൊക്കെ അയച്ചോളൂ എന്നൊക്കെ അല്ലെ. ഇല്ല അല്ലെ, ആ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ നമ്മൾ പാലിക്കണമെന്ന് ഭഗവാൻ തന്നെ സ്വയം കാണിച്ചു തരികയുണ്ട് അല്ലെ. AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ, നമ്മുടെ ഇസ്കോൺ ഫൗണ്ടർ ആചാര്യ പ്രഭുപാദർ എന്താ ചെയ്തിട്ടുള്ളത്, ആ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ അല്ലെ അത് ജീവിതത്തിൽ പകർത്തുകയുണ്ടായി അല്ലെ. അതാണ് പ്രഭുപാദരുടെ വിജയം. ആ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ അതേപടി ജീവിതത്തിൽ പകർത്തി അത് ആ ഗുരുവിന്റെ ആഗ്രഹങ്ങൾ അത് പൂർത്തിയാക്കി കൊടുക്കുകയുണ്ടായി. ഉത്തരവാദിത്വ ബോധമില്ലാത്ത ഇന്ദ്രിയാസ്വാദന ജീവിതം വർണ്ണാശ്രമ ധർമ്മ സമ്പ്രദായം അനുവർത്തിക്കുന്ന ബാലന്മാർക്ക് അജ്ഞാതമാകുന്നു. മാതാവിന്റെ ഗർഭപാത്രത്തിൽ പിതാവിനാൽ നിക്ഷേപിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ ബാലൻ ആത്മീയ വിവേകത്താൽ സംക്രമിക്കപ്പെടുന്നു. ഭൗതിക ബന്ധനത്തിൽ നിന്നും മോചിതനായിത്തീരുന്ന ബാലന്റെ ജീവിത വിജയത്തിന്റെ ഉത്തരവാദിത്വം പിതാവിനും മാതാവിനും ഇരുവർക്കുമാകുന്നു. വിജയകരമായ കുടുംബാസൂത്രണത്തിന്റെ രീതിയാണിത്. അപ്പോ നമ്മുടെ കുട്ടിയുടെ ഉത്തരവാദിത്വം അല്ലെ, അവനെ ഭഗവാന്റെ പാദത്തിൽ എത്തിക്കാൻ, ഭഗവാന്റെ ഭക്തനായി തീർക്കാനുള്ള ഉത്തരവാദിത്വം ആർക്കാണ്? മാതാവിനും പിതാവിനുമാണെന്നല്ലേ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഋഷഭദേവന്റെ പ്രാർത്ഥനകളിൽ ഋഷഭദേവൻ പറയുന്നല്ലേ, ഗുരുർന സസ്യ സ്വജനേന സസ്യ പിതാന സസ്യ ജനനീന സസ്യ ദൈവന്ന തസ്യ അന്നപതീശ സസ്യ നമോ ചേതേ സമുപേത മൃത്യു നമോ ചേതേ സമുപേതം. ജന്മമൃത്യു ജരാവ്യാധി ചക്രത്തിൽ നിന്നും നമ്മളെ മകനെ രക്ഷിക്കുന്നില്ലെങ്കിൽ, നമ്മൾ യഥാർത്ഥ പിതാവോ മാതാവോ അല്ല. ഒരു ഗുരു അദ്ദേഹത്തിന്റെ ശിഷ്യനെ രക്ഷിക്കുന്നില്ലെങ്കിൽ അദ്ദേഹം യഥാർത്ഥ ഗുരുവല്ല അല്ലെ. അങ്ങനെ പറയുന്നു. ഒരു പത്നിയെ രക്ഷിക്കാൻ സാധിക്കുന്നില്ല, യഥാർത്ഥ പതിയല്ല. ദേവതമാർക്ക് അവരെ ആശ്രയിക്കുന്നവരെ ഭഗവാൻ ഈ ജന്മവൃത്തി ജരാവൃത്തി ചക്രം രക്ഷിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവരും യഥാർത്ഥമായിട്ടല്ല. ബന്ധുക്കൾ എന്ന് പറയുന്നവർക്ക് നമ്മളെ ഈ ജന്മവൃത്തി ജരാവൃത്തി ചക്രം രക്ഷിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവർ യഥാർത്ഥ ബന്ധുക്കളല്ല എന്ന് പറഞ്ഞല്ലേ. അപ്പൊ നമ്മള് യഥാർത്ഥ മാതാവും പിതാവും ആണെങ്കിൽ നമ്മുടെ മക്കളെയും ഈ ജന്മമൃത്യു ജരാവ്യാധി ചക്രത്തിൽ നിന്ന് രക്ഷിക്കണം അല്ലെ. വീണ്ടും ഒരു അമ്മയുടെ ഗർഭപാത്രത്തിൽ പിറക്കാനായിട്ട് അവരെ അനുവദിക്കാതെ അവർക്ക് ഈ ജന്മം തന്നെ ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകാനായിട്ടുള്ള ആത്മീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവരെ അഭ്യസിപ്പിക്കണം അല്ലെ. ആത്മനിയന്ത്രണമുള്ളവനായി തീരാതെ, വൈരാഗ്യമുള്ളവനായി തീരാതെ, പൂർണ്ണ വിനയമുള്ളവനായി തീരാതെ ആത്മീയാചാര്യന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുന്നതിൽ യാതൊരാളും വിജയിയായി തീരുന്നില്ല. മാത്രവുമല്ല, അപ്രകാരം പ്രവർത്തിക്കാത്ത പക്ഷം ആർക്കും ഭഗവത് ധാമത്തിൽ തിരിച്ചു പോകാനും സാധ്യമല്ല. വളരെ പ്രധാനപ്പെട്ട നിർദ്ദേശമാണ് പ്രഭുപാദരിയോട് പറയുന്നത് അല്ലെ. പൂർണ്ണ വൈരാഗ്യമുള്ളവനായി, ആത്മനിയന്ത്രണമുള്ളവനായി തീരാതെയോ, വൈരാഗ്യമുള്ളവനായി തീരാതെയോ, പൂർണ്ണ വിനയമുള്ളവനായി തീരാതെയോ ആത്മീയ ആചാര്യന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുന്നതിൽ യാതൊരാളും വിജയായി തീരുന്നില്ല. മാത്രമല്ല, അപ്രകാരം പ്രവർത്തിക്കാത്ത പക്ഷം ആർക്കും ഭഗവത് ധാമത്തിൽ തിരിച്ചു പോവാനും സാധ്യമല്ല. അപ്പൊ നമ്മള് ആ ഗുരുവിന്റെ നിർദ്ദേശങ്ങള് പാലിക്കണം അല്ലെ. വാണി സേവ വാപ്പു സേവ എന്ന് പറയും. വാണി സേവ എന്ന് പറയുന്നത് ഗുരുവിന്റെ നിർദ്ദേശങ്ങള് നമ്മൾ പാലിക്കുക. വാപ്പു സേവ എന്ന് പറയുന്നത് ഗുരുവിന് നേരിട്ട് നമ്മൾ സേവനങ്ങൾ ചെയ്യും. അപ്പൊ ഗുരുവിന് നേരിട്ട് സേവനങ്ങൾ ചെയ്യാൻ നമുക്ക് സാധിക്കില്ല. ഗുരു വേറെ ഏതെങ്കിലും സ്ഥലത്താവുണ്ടെങ്കിൽ നമുക്ക് സാധിക്കില്ല അല്ലെ. എന്നാൽ വാണി സേവ, ഗുരുവിന്റെ വാക്കുകൾ നമ്മൾ പാലിക്കുക, അതനുസരിച്ചിട്ട് നമ്മൾ പ്രവർത്തിക്കുക അല്ലെ. നമ്മൾ ദീക്ഷയൊക്കെ എടുത്തു കഴിഞ്ഞാൽ വളരെ ശ്രദ്ധിക്കേണ്ടത്, ദീക്ഷ എടുക്കുമ്പോൾ നമ്മൾ ആ അഗ്നിയെ സാക്ഷിയാക്കിയിട്ട് പ്രഭുപാദരെയും ഭഗവാനെയൊക്കെ മുൻനിർത്തിയിട്ട് നമ്മൾ ആ ഗുരു പ്രതിജ്ഞ എടുക്കുന്നു. ഗുരുവിന്റെ അവരുടെയൊക്കെ ആ സാന്നിധ്യത്തിൽ ഭഗവാന്റെയും ശ്രീടപ്രഭുപാദരുടെയും ഗുരുവിന്റെയും ആ അഗ്നിയൊക്കെ സാക്ഷിയാക്കിയിട്ട് നമ്മൾ പ്രതിജ്ഞ എടുക്കുന്നു. ഞങ്ങൾ ഇനി ദീക്ഷയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ 4 യമനിയമങ്ങളൊക്കെ പാലിക്കും.
പിന്നെന്താണ് 16 മാല ജപിക്കും അല്ലെ, അങ്ങനെയുള്ള ഈ ഭഗവാന്റെ സന്ദേശങ്ങളൊക്കെ പ്രചരിപ്പിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പ്രതിജ്ഞ എടുക്കണം. അപ്പൊ നമ്മൾ അത് എപ്പോഴും ജീവിതത്തിൽ ആ നിർദ്ദേശങ്ങൾ നമ്മൾ പാലിക്കണം. അതിനായിട്ട് നമ്മൾ എപ്പോഴും ശ്രദ്ധ ചെലുത്തണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഗുരുവിന്റെ കാരുണ്യവും ഭഗവാന്റെ കാരുണ്യമൊക്കെ ലഭിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അത് വളരെ പ്രധാനപ്പെട്ടതാണ് ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ. പ്രഭുപാദരോട് ഗുരു എന്താണ് പറഞ്ഞിട്ടുള്ളത്? 2 കാര്യങ്ങളാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലെ. ഒന്ന്, നീ എപ്പോഴാണോ എനിക്ക് പൈസ കിട്ടുക അപ്പോഴ് നീ ഗ്രന്ഥങ്ങളൊക്കെ അച്ചടിച്ച് വിതരണം ചെയ്യണം അല്ലെ. 2, നീ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയിട്ട് ഈ കൃഷ്ണാവബോധം എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണം അല്ലെ, എല്ലായിടത്തും ഈ സന്ദേശം പ്രചരിപ്പിക്കണം അല്ലെ. ഈ 2 നിർദ്ദേശങ്ങളാണ് ഗുരു നൽകിയിട്ടുണ്ടായിരുന്നത് അല്ലെ. അതിനായിട്ട് പ്രഭുപാദർ അനേക വർഷം പരിശ്രമിച്ചു അല്ലെ. 10 വർഷത്തോളം വൃന്ദാവനത്തിൽ അവിടെ ഭക്തി സേവനങ്ങളൊക്കെ ചെയ്തിട്ട് ഗ്രന്ഥങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടായി അല്ലെ. അവസാനമാണ് ആ ശ്രീമദ് ഭാഗവത്തിന്റെ 3 വോള്യങ്ങൾ 3 സ്കന്ധങ്ങളാണ് ഉണ്ടായിരുന്നത്. അതും എടുത്തിട്ടാണ് അമേരിക്കയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നത് അല്ലെ. അപ്പൊ ആ ഗുരു പിന്നീട് എന്താണ്, ആ പൈസയൊക്കെ കിട്ടിയപ്പോൾ എല്ലാ ഗ്രന്ഥങ്ങളൊക്കെ അച്ചടിച്ച് വിതരണം ചെയ്യുകയാണ് ചെയ്തത് അല്ലെ. BBT എന്ന് പറഞ്ഞിട്ട് പ്രഭുപാദര് അതിനായിട്ടൊരു ഭക്തി വേദാന്ത ബുക്ക് ട്രസ്റ്റ് എന്ന പേരിൽ ഒരു എന്താണ് ആ ഒരു സ്ഥാപനം തന്നെ തുടങ്ങിയിട്ടുണ്ട്. എന്താണ്, എപ്പോഴെങ്കിലും ഇസ്കോണ് ഇല്ലാതായാലും ഈ ഗ്രന്ഥങ്ങൾ ഒരിക്കലും ഇല്ലാതാവരുത്, അതിനു വേണ്ടിയിട്ട് BBT എന്ന് പറഞ്ഞിട്ട് വേറെ തന്നെ ആയിട്ട് അതിനായിട്ടൊരു ട്രസ്റ്റ് ഒക്കെ ആക്കിയിട്ട് അതങ്ങനെ അത് ആ ബുക്ക് പ്രസിദ്ധീകരിച്ച് വിതരണം ചെയ്യുന്നതിൽ മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ട് അതിനെ പ്രഭുപാദര് ചെയ്യേണ്ടത്. അപ്പൊ ഇന്നും ലോകം മുഴുവനായിട്ട് ആ BBT ആണ് ഭഗവാനെ കുറിച്ചുള്ള ഗ്രന്ഥങ്ങളൊക്കെ അച്ചടിച്ച് വിതരണം ചെയ്യുന്നത്. അപ്പൊ ആ ഗുരുവിന്റെ നിർദ്ദേശമായിരുന്നു അത് അല്ലെ. പ്രഭുപാദര് 3-4 പ്രാവശ്യം മാത്രമേ ഗുരുവിനെ നേരിട്ട് കണ്ടിട്ടുള്ളൂ. അപ്പോ ആ പ്രഭുപാദര് എന്താ ചെയ്തത്, ആ ഗുരുവിന്റെ നിർദ്ദേശങ്ങള് അതേപടി ജീവിതത്തിൽ പകർത്തുകയുണ്ടായി അല്ലെ. അത് അതേപോലെ പാലിക്കുകയുണ്ടായി. ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിന് അനേകം ശിഷ്യന്മാരുണ്ടായിരുന്നു വേറെയൊക്കെ, അവരൊക്കെ വിദേശങ്ങളിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ യഥാർത്ഥത്തിൽ അവർക്കൊന്നും പാലിക്കാൻ സാധിച്ചില്ല. അവിടെയുള്ള സാഹചര്യങ്ങളൊക്കെ അവരെ സ്വാധീനിക്കുകയുണ്ടായി. അങ്ങനെ അവരൊക്കെ അവരുടെ ആ ദൗത്യത്തിൽ നിന്ന് പരാജയപ്പെടുകയുണ്ടായിരുന്നു. പ്രഭുപാദര് പൂർണ്ണ വിശ്വാസം ഭഗവാനിലും ഗുരുവിലും ഉണ്ടായിരുന്നു. ആ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ അതേപടി അനുസരിക്കുകയും പ്രവർത്തിക്കുകയും ഉണ്ടായി. അതുകൊണ്ട് തന്നെ എല്ലാ അർത്ഥത്തിലും വിജയിക്കുകയുണ്ടായി അല്ലെ. അതാണ് ഇന്ന് ലോകം മുഴുവനായിട്ട് കാണുന്ന ഇസ്കോണൊക്കെ ആ പ്രഭുപാദരുടെ ആ പ്രയത്നത്തിന്റെ ഫലമാണ്. ആ പ്രഭുപാദര് ആ ഗുരുവിന്റെ വാക്കുകളിൽ പ്രഭുപാദർക്കുണ്ടായ വിശ്വാസം അത് നടപ്പിലാക്കുമെന്നുള്ള ആ ആത്മവിശ്വാസം. അപ്പോ പ്രഭുപാദർ തന്നെ ആ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ സമാധിയായി, ആ സമാധി മായാപൂരിലെ ഉണ്ടായിരുന്നു. അപ്പൊ പ്രഭുപാദര് വേഗത്തിലൊന്നും അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോ കുറെ ശിഷ്യന്മാരൊക്കെ പ്രഭുപാദരെ വിമർശിക്കാൻ തുടങ്ങി. നിങ്ങളെ ഗുരുവായിട്ടും നിങ്ങള് അവിടെ സമാധി കാണാൻ പോയില്ലല്ലോ, അങ്ങനെയൊക്കെ പറഞ്ഞു. പ്രഭുപാദർ പറഞ്ഞു, നിങ്ങൾക്കാണ് ഗുരു ഇപ്പോഴില്ലാതെ, എന്റെ ഗുരു ഇപ്പോഴും എന്റെ കൂടെ തന്നെയുണ്ട്. എനിക്ക് എപ്പോഴും ഗുരുവിനെ കാണാം അല്ലെ. അങ്ങനെയാണ് യഥാർത്ഥത്തില് ആ ഗുരു ഒരിക്കലും എവിടെയും പോകുന്നില്ല. അവരൊക്കെ ആരാണ്, നമ്മൾ പഠിച്ചു അല്ലെ, മഞ്ചരിമാരാണ്. ഭഗവാന്റെ നിത്യലീലയുള്ള മഞ്ചരിയാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദൊക്കെ അല്ലെ. അപ്പൊ അവരൊന്നും ഒരിക്കലും എവിടേക്കും പോകുന്നില്ല. നമ്മളെ ഈ ഇവിടെയുള്ള ഈ ബദ്ധാത്മാക്കളെ പോലെ ഇവിടെ ശരീരം വിട്ടിട്ട് എവിടെയും പോകുന്നില്ല. അവരുടെ എല്ലാം അവരുടെ ശരീരവും ആത്മാവും ഒക്കെ അതീന്ദ്രമായിട്ടുള്ളതാണ് അല്ലെ. അവരുടെ ആ ശരീരവും അതാണ് നമുക്കൊക്കെ ഇനി ശ്രീരംഗത്തൊക്കെ ഉണ്ട് ആ രാമാനുജാചാര്യരൊക്കെ, അവരൊക്കെ ആയിരക്കണക്കിന് വർഷങ്ങളായി അവരുടെ ആ ശരീരം, ഭൗതിക ശരീരം അവിടെ സൂക്ഷിക്കുന്നു. അതൊക്കെ അവരുടെ ശരീരവും അതീന്ദ്രിയമായിട്ടുള്ള, അങ്ങനെ വേറെ എവിടെയും കാണാൻ സാധിക്കില്ല. ആയിരക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇപ്പോഴും ആ ശ്രീരംഗ ക്ഷേത്രത്തിലെ രാമാനുജാചാര്യരൊക്കെ. അപ്പൊ അങ്ങനെയുള്ള ആചാര്യന്മാരൊക്കെ, നമ്മുടെ നരോത്തമദാസ് ഠാക്കൂർ എന്ന് പറഞ്ഞിട്ട് ഒരു ആചാര്യൻ ഉണ്ടായിരുന്നു. അദ്ദേഹം സമാധിയായിട്ട് 1 വർഷത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരൊക്കെ വിഷമിച്ചിട്ട് ആ സമാധിയിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ആ സമാധിയിൽ നിന്നും നരോത്തമദാസ് ഠാക്കൂർ എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അനേകം ഭക്തന്മാരെ, അവരൊക്കെ ആചാര്യന്മാരെ, അവരൊക്കെ നമ്മളെ പോലുള്ള ബദ്ധാത്മാക്കളല്ല അല്ലെ. അവരുടെ ശരീരവും ഒക്കെ അതീന്ദ്രിയമായിട്ടുള്ളതാണ്. അപ്പൊ അവരുടെ ശരീരം ഒരിക്കലും നശിക്കുന്നില്ല അല്ലെ, അവരെപ്പോഴും ഉണ്ട്. അപ്പോ അതുകൊണ്ടാണ് പ്രഭുപാദര് കാണാനായിട്ട് പോവാതിരുന്നത്. പ്രഭുപാദർ ഉത്തരം പറഞ്ഞു, ഗുരു എന്റെ കൂടെ എപ്പോഴും ഉണ്ട് അല്ലെ. ആ നിർദ്ദേശങ്ങളിലൂടെയായാലും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ മനസ്സിൽ എപ്പോഴും ഗുരു ഉണ്ട്. അപ്പോ പ്രഭുപാദര് നമ്മളോട് പറയുന്നു, പ്രഭുപാദരെ
നമുക്ക് ഇന്ന് കാണാൻ കഴിയുന്നില്ല പ്രഭുപാദരെ. നമ്മളുടെ കൂടെ തന്നെ പ്രഭുപാദർ പറയുന്നു, ഞാൻ എൻ്റെ ബുക്സിലൂടെ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ട്. നിങ്ങൾ എൻ്റെ ബുക്ക് വായിക്കുകയാണെങ്കിൽ ഞാനുമായിട്ട് അസോസിയേറ്റ് ചെയ്യുകയാണ്, ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ആചാര്യന്മാരെല്ലാം ഭഗവാന്റെ തന്നെ ആ പ്രതിനിധികളാണ് അല്ലെ. അവരൊന്നും ഒരിക്കലും ഇവിടെ വിട്ടു പോകുന്നില്ല. പ്രഭുപാദർ പറയുന്ന അവസാനത്തെ എന്നെ ആശ്രയിച്ചിട്ടുള്ള അവസാനത്തെ ആളെയും ഞാൻ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുപോയിട്ട് മാത്രമേ ഞാൻ ഇവിടുന്ന് പോകുള്ളൂ എന്ന് പ്രഭുപാദർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്താണ് വേണ്ടത്? നമ്മളൊക്കെ ഗുരുവിന്റെ ഒക്കെ നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ചിട്ട് നമ്മൾ ഭക്തിയുടെ സേവനങ്ങളൊക്കെ ചെയ്തിട്ട് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് നാരദമുനി സ്വന്തം കാര്യങ്ങൾ തന്നെ പറയുന്നു അല്ലെ. നമ്മൾ നാളത്തെ ശ്ലോകത്തിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് പറയുന്നുണ്ട്, അതൊക്കെ നമുക്ക് പഠിക്കാം. അപ്പോൾ എങ്ങനെയാണ് കാരുണ്യം കിട്ടിയത് എന്നൊക്കെ, അവരുടെയൊക്കെ ഭക്തന്മാരുടെ 3 കാര്യങ്ങളെ കുറിച്ച്, ഭക്ത പാദധൂളി, ഭക്ത പാദജൽ, ഭക്ത ഭുക്ത അവശേഷം. അപ്പൊ അങ്ങനെയുള്ള ഭക്തന്മാരുടെ എന്താണ്, 1 കാലിന്റെ അടിയിലെ മണ്ണ് ഭക്തപാദധൂളി, 2 ഭക്തപാദജൽ അവരുടെ അഭിഷേകം ചെയ്ത് ജലം, പാദങ്ങൾ കഴുകി ജലം, പിന്നെ ഭക്തഭുക്ത അവശേഷം അവർ കഴിച്ച പ്രസാദത്തിന്റെ ബാക്കി ഭാഗം, തീനോ മഹാബലൻ, അത് 3ഉം നമുക്ക് ആത്മീയമായിട്ടുള്ള ബലം നൽകും. അപ്പോ നാരദമുനി, ഈ ദാസിപുത്രനായിട്ടുള്ള നാരദമുനിക്കും അവരുടെ ആ പ്രസാദത്തിന്റെ ബാക്കി ഭാഗം അവർക്ക് ലഭിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് 2 പേർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന്, നമ്മുടെ ഗ്രൂപ്പിൽ തന്നെയുള്ള വിജയനാണ് മാതാജിക്ക് ചെറിയൊരു സർജറി കഴിഞ്ഞിട്ട് ഉള്ള ചെറിയൊരു ഇതിലുള്ള. അപ്പൊ നമുക്ക് വേഗത്തിൽ തന്നെ ഒരു ഭക്തിയുത സേവനത്തിലേക്ക് വീണ്ടും അവർക്ക് എന്താണ് കൂടുതൽ കണ്ണിന് ചെറിയ എന്തോ ആയിട്ട് ഇതായതാണ്, തിമിരാങ്ങായിട്ട് അത് ചെയ്തതാണ്. അപ്പോൾ എന്താണ് ആയത് ഇവിടെ ഉണ്ട് ക്ലാസ്സിൽ, പക്ഷെങ്കിൽ സ്ക്രീനൊന്നും നോക്കാൻ പറ്റാത്തതുകൊണ്ട് വായിക്കാതെ. അപ്പോൾ വേഗത്തിൽ തന്നെ അതൊക്കെ മാറിയിട്ട് കൂടുതൽ ഭക്തിയുത സേവനങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കട്ടെ. പിന്നെ നമ്മുടെ വിദ്യമാതാജിയുടെ അമ്മക്ക് ചെറിയ അസുഖമായിട്ട് ഹോസ്പിറ്റലിലാണ് ഉള്ളത്. അവർക്ക് വേഗത്തിലൊക്കെ വെല്ലം ഭേദമായിട്ട് എൻ്റെ അങ്ങനെ ഭക്തിയുത സേവനത്തിൽ കൂടുതൽ ഉൾപ്പെടാനായിട്ട് സാധിക്കട്ടെ. നമുക്ക് എല്ലാവർക്കും അവർക്ക് 2 പേർക്കുമായിട്ട് 3 പ്രാവശ്യം ഭഗവാന്റെ തിരുനാമം ജപിക്കാം. എല്ലാവരെയും അൺമ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ കൃഷ്ണ